ഭയങ്കര ഇടക്കിടക്ക് വരുന്നു. വെള്ളം കുടിക്കണ്ടായിരുന്നു. ഇക്കള് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, സ്റ്റോപ്പ് ആകുന്നില്ല. ഇതിനെന്താ പറയണെന്നറിയോ? ഇതെങ്ങനെ ഉണ്ടാവണെന്നറിയോ? ഇല്ല, ഇത് ഇക്കിൾ അല്ലെങ്കിൽ ഹിക്കപ്സ്. ഇത് ഉണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ശരീരത്തെ 2 ഭാഗമായിട്ട് തിരിച്ചിട്ടില്ലേ? ഒന്ന് അപ്പർ പോർഷൻ, ലോവർ പോർഷൻ. ഇതിനിടയിൽ ഒരു ഓർഗൻ ഉണ്ട്, ഡയഫ്രം എന്ന് പറയും. ഈ ഓർഗന് നമ്മള് സപ്ലൈ ചെയ്യുന്ന 2 ബ്ലഡ് വെസൽസ് ഉണ്ട്, നെർവ്സ് ഉണ്ട്. അതിന്റെ പേര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ? ഫ്രണിക് നെർവ്സ് എന്നും വാഗസ് നെർവ് എന്നും പറയും. അപ്പൊ ഇതിനൊക്കെ ഉണ്ടാവുന്ന എന്തെങ്കിലും ഇറിറ്റേഷൻ അല്ലെങ്കിൽ നമ്മൾ ഈ അബ്ഡോമിനൽ പ്രഷർ ഉണ്ടാവുന്ന വേരിയേഷൻ സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡയഫ്രം ഇല്ലേ, അതങ്ങ് താഴോട്ട് വലിയും. അതിനൊരു സ്പാസ് ഉണ്ടാവും, ചുരുങ്ങും. അപ്പോഴത്തേക്ക് പുറമേന്ന് കുറേ വായു വന്നിട്ട് ഉള്ളിലോട്ട് വന്ന് കയറും. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ ഈ വോക്കൽ കോഡില്ലേ, ആ വോക്കൽ കോഡ് പെട്ടെന്ന് അങ്ങ് ചുരുങ്ങും. അപ്പോഴത്തേക്കാണ് എന്നുള്ളൊരു സൗണ്ട് വരുന്നത്. അതാണ് ഹിക്കപ്പ്. അപ്പൊ ഇത് ഉണ്ടാവാനുള്ള റീസൺസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ചില റീസൺസ് ഞാൻ പറയാം. അതായത് ഇപ്പൊ നമ്മള് സ്പൈസി ആയിട്ടുള്ള, പിന്നെന്താണ് എരിവ് നന്നായിട്ട് ഓയിലി ആയിട്ടുള്ള, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ തണുത്ത പദാർത്ഥങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ ചൂട് പദാർത്ഥങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ ആണെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ, പിന്നെ ഭയങ്കര ടെൻഷൻ ഉള്ളപ്പോൾ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉള്ളപ്പോൾ, പിന്നെ ഇതൊക്കെ ഈ പറഞ്ഞ റീസൺസ് എല്ലാം ഈ പറഞ്ഞ നെർവ്സിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ ഈ ഇയറിനെയും ഈ പറഞ്ഞ നമ്മുടെ നോസിനെയും കൂടെ എല്ലാം കൂടെ ബന്ധിപ്പിക്കുന്ന ഒരു ട്യൂബ് ഉണ്ട്, അതിന് യൂസ്റ്റേഷൻ ട്യൂബ്. അതിന് എന്തെങ്കിലും ഇയർ ഇൻഫെക്ഷൻ വരിക, അലർജി ഉള്ളവർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. സോ ഇത് കൂടാതെ എന്തെങ്കിലും സീരിയസ് ഇൻഫെക്ഷൻ, അതായത് ഇൻഫെക്ഷനോ ഡിസീസസ്, അതായത് റീനൽ പ്രോബ്ലം, ലിവർ പ്രോബ്ലം ഉള്ളവർക്കും ഈ ഹിക്കപ്സ് കണ്ടിന്യൂസ് ആയിട്ട് കാണപ്പെടും. സാധാരണ രീതിയിൽ ഇത്തരം ഹിക്കപ്സ്, അതായത് വലിയ പ്രോബ്ലം അല്ലാത്ത ഹിക്കപ്സ് ഒക്കെ സാധാരണ രീതിയിൽ പെട്ടെന്ന് തന്നെ മാറാറുണ്ട്. ഓക്കെ, ഇപ്പൊ വെള്ളം കുടിച്ചിട്ടെ. അതിനുള്ള ചെറിയ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കാൻ പറയാറുണ്ട്, അന്നേരം കുറേയൊക്കെ മാറും. അതല്ലെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ ശരീരത്ത് കാർബൺ ഡയോക്സൈഡിന്റെ എമൗണ്ട് കൂട്ടാൻ വേണ്ടി നല്ല ഫോഴ്സ്ഫുൾ ആയിട്ട് ഊതാൻ പറയും. ഇങ്ങനെ മൂക്കും വായും കൂടെ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് വോളിയം നന്നായിട്ട് ഊതി, അങ്ങനെ നമ്മൾ കാർബൺ ഡയോക്സൈഡ് ഉള്ളിക്കൂടും. ആ സമയത്ത് ഈ പറഞ്ഞ ഇറിറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ ചിലർ പഞ്ചസാര കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ആയുർവേദത്തിൽ പറയുന്നത് ഒരു തരം വായു കോപമായിട്ടാണ്. അപ്പൊ വായുവിനെ കുറയ്ക്കുന്ന എന്തും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ കുട്ടികളിൽ ഇത് കാണപ്പെടുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് ഫീഡ് ചെയ്തൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ബർപ്പ് ചെയ്യും. അപ്പൊ ആ എയർ മൂവ്മെന്റിനൊക്കെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് തീരെ കൺട്രോൾ ചെയ്ത വലിയ രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ അതിന് മെഡിക്കേഷൻ എടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ ചില ഒറ്റമൂലികൾ നമ്മൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ കൊണ്ടാണെങ്കിൽ നമ്മൾ ജീരക വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്, അല്ലെ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഒരു ഒറ്റമൂലി പറയണതെന്ന് വെച്ചാൽ എന്താണ്, ഈക്വൽ എമൗണ്ട് ഓഫ് പിപ്പലി. ഒരു തിപ്പലി നമ്മുടെ അതൊരു ചെറിയൊരു ചെടിയുടെ ഒരു സീഡാണ്. ആ തിപ്പലിയും ഈ പറഞ്ഞ പോലെ ജീരകവും ഈക്വൽ എമൗണ്ടിൽ എടുത്തിട്ട് കുറച്ച് തേൻ ചാലിച്ചിട്ട് കഴിക്കാൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. Okay, thank you for information. Thank you.